അവിടെ വെയിറ്റ് ചെയ്യേ ക്ലാസ് കഴിയാനായിട്ട്. 8:13 മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. 8:30 ക്ലാസ് ഉണ്ട്. നമോ ഭഗവതേ വാസുദേവായ. നമുക്ക് 38ാമത്തെ ശ്ലോകമാണ്. വിശിഖോ വിശീർണദംശഃ ഷഡജ പരിപ്ലുത ആദദായിനോ മേ പ്രസവമപി സസാരമദ്വധാർത്ഥം സ്വഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദഃ. സിദ്ധവിശിഖോ വിശീർണദംശ ഷഡജ പരിപ്ലുത ആദദായിനോ മേ പ്രസവമപി സസാരമദ്വധാർത്ഥം സ്വഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദഃ. നമ്മളിവിടെ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഭീഷ്മാചാര്യൻ ഇതാണ് ഭഗവാന്റെ കൃത്യങ്ങളെ കുറിച്ച് അല്ലെ, ലീലകളെ കുറിച്ച് വർണ്ണിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഹരേ കൃഷ്ണ. ഞാൻ ഷെയർ ചെയ്തില്ല. ഹരേ കൃഷ്ണ. ഷെയർ ചെയ്യാം. വിവർത്തനം. നിങ്ങളുടെ ഇതിൽ നോക്കൂ കേട്ടോ, ഷെയറിങ് ഓപ്ഷൻ കാണുന്നില്ല. കുറച്ച് സമയമുള്ളതൊക്കെ നോക്കിയിരുന്ന സമയം. മോക്ഷദായകനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്റെ ആത്യന്തികമായ പ്രാപ്യസ്ഥാനമായി തീരട്ടെ. യുദ്ധഭൂമിയിൽ എന്റെ മൂർച്ചയേറിയ ശരങ്ങളാൽ ഏർപ്പെട്ട മുറിവുകൾ നിമിത്തം ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം എന്റെ നേരെ പാഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ കവചം ഛിന്ന ഭിന്നമായിരുന്നു. മുറിവുകളാൽ അദ്ദേഹത്തിന്റെ ശരീരം രക്തം പൂണ്ടതുമായിരുന്നു. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്ന എന്താണ്? യുദ്ധഭൂമിയിൽ വെച്ച് അർജുനൻ നേരെ അമ്പെയ്യുമ്പോ അത് ആരുടെ ദേഹത്തും കൊള്ളുന്നുണ്ടായിരുന്നു? ഭീഷ്മദേവൻ വിടുന്ന ശരങ്ങളെല്ലാം ഭഗവാന്റെ ദേഹത്തും കൊള്ളുന്നുണ്ടായിരുന്നു. ഭഗവാൻ സാരഥിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും ശരങ്ങളെല്ലാം രണ്ടുപേരുടെ ദേഹത്തും കൊള്ളും. അങ്ങനെ ഭഗവാന്റെ ചിലപ്പോ ഭീഷ്മദേവൻ അത് ആസ്വദിക്കാനും കൂടെയാണ്. കാരണം എന്താണ്? ഭക്തനാണല്ലേ, വീര ഭാവത്തില് ആസ്വദിക്കായിരുന്നു ഭീഷ്മദേവൻ ചെയ്തിരുന്നത്. അപ്പൊ മുറിവുകൾ പലതും, ശരങ്ങൾ പലതും ഭഗവാന്റെ ദേഹത്തും കൊണ്ട് മുറിവുകൾ ഉണ്ടായി. അതിൽ നിന്ന് രക്തം എന്താണ് ഒഴുകയായിരുന്നു. പിന്നെ ഏതാണ്? അർജുനൻ ഇപ്പൊ വധിക്കപ്പെടും എന്ന് തോന്നിക്കുന്ന ഒരവസരം വന്നപ്പോഴാണ് ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം ചക്രമെടുത്ത് പാഞ്ഞെടുത്തത്. അതിവിടെ ആചാര്യന്മാർ പറയുന്നു, ചക്രമെടുത്തത് ഭഗവാൻ ആയുധം എടുത്തു എന്ന് വരത്തില്ല. കാരണം അതൊരു ആയുധമല്ല. അപ്പൊ രണ്ടുപേരെയും എന്താണ് പ്രീതിപ്പെടുത്താനായിട്ട് ഭീഷ്മദേവനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹരേ കൃഷ്ണ, അതേപോലെ ആരെയും പ്രീതിപ്പെടുത്താൻ സാധിക്കുന്നു? അർജുനനെ സംരക്ഷിക്കാനും സാധിക്കുന്നു. അപ്പൊ അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രണാങ്കണത്തിൽ ഭീഷ്മദേവനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ഇടപെടലുകൾ രസകരമാകുന്നു. എന്തെന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ അർജുനനോട് പക്ഷപാതപരവും അതേസമയം ഭീഷ്മദേവനോട് ശത്രുതാപരമായി തോന്നിപ്പിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവയൊക്കെ ഭാഗവത് ഭക്തനായ ഭീഷ്മദേവനോടുള്ള സവിശേഷമായ പ്രീതി പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. അപ്പൊ ഇവിടെ എന്താണ്? ശത്രുവാണ് ഭീഷ്മദേവൻ എന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഇത് നേരത്തെ നമ്മൾ പഠിച്ചായിരുന്നു. ഭീഷ്മർ ശരിക്കും എന്താണ്? അധർമ്മികളുടെ കൂടെയാണ് നിന്നതെങ്കിലും യുദ്ധം ചെയ്തതെങ്കിലും ധർമ്മിഷ്ഠനായിരുന്നു, ധർമ്മം മുറുകെ പിടിക്കുന്ന ആളായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭീഷ്മദേവന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ നീക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ യുധിഷ്ഠിരനും പാണ്ഡവരോടും അതേപോലെ തന്നെ അവിടെ കൂടിയത് ആരാണ്? നാരദർ തുടങ്ങി എല്ലാവരും ഉണ്ട്. വ്യാസദേവൻ, ശുകദേവൻ മഹർഷി എല്ലാവരും ഉണ്ടായിരുന്നു. ഉന്നതരായ ഭക്തരും ഋഷിമാരും പണ്ഡിതരും ഒക്കെ ആയിരുന്നു അവിടെ കൂടിയത്. ധാരാളം ആളുകളാണ് ഇവിടെ, ധാരാളം എന്ന് വെച്ചാൽ എല്ലാം മഹത് വ്യക്തികളാണ് അവിടെ കൂടിയത്. അപ്പൊ അവരുടെ മുന്നിൽ വെച്ചാണ് യുധിഷ്ഠിരന് ഉപദേശം നൽകിയത് അല്ലെ. അപ്പൊ അവരുടെ മുന്നിൽ വെച്ചാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നതും ഭീഷ്മദേവൻ പ്രകീർത്തിക്കുന്നതും. അപ്പൊ അതെന്ത് തെളിയിക്കുന്നു? ഭീഷ്മദേവൻ ഭഗവാന്റെ ഉത്തമ ഭക്തനായിരുന്നുവെന്നും
തെളിയിക്കുന്നതും കൂടെയാണിത്. അപ്പോൾ ശരശയ്യയിലാണ് കിടക്കുന്നത്, നാവ് മാത്രമേ അനങ്ങാൻ പറ്റുന്നുള്ളായിരുന്നു, വേറെ ശരീരത്തിന്റെ ഒരു ഭാഗങ്ങളും അനക്കാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിലാണ് ഇതെല്ലാം ചെയ്തതെന്നുള്ളതാണ് ഭീഷ്മദേവന്റെ മഹത്വം സൂചിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ പ്രീതിയാണ് പ്രകടിപ്പിച്ചത് ഭീഷ്മദേവനോടുള്ള. ഒരു ശത്രുവിന്റെ ഭാഗം അഭിനയിക്കും ഒരു ഭക്തന് ഭഗവാനെ സംപ്രീതനാക്കാൻ കഴിയുമെന്നതാണ് ഇത്തരം ഇടപഴകലുകളിലെ വിസ്മയകരമായ വിഷയം. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാല് അർജുനൻ ചെയ്തതിനേക്കാളും വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ് ഭീഷ്മദേവൻ ചെയ്തത്. കാരണം അധർമ്മികളുടെ കൂടെ നിന്ന് യുദ്ധം ചെയ്തിട്ടും ഭഗവാന്റെ ഭക്തനാണെന്ന് തെളിയിക്കുകയും അതേപോലെ ശരശയിൽ കിടന്ന് ആ മഹത്തരമായ ധർമ്മങ്ങളെ കുറിച്ച് യുധിഷ്ഠിരനെ ഉപദേശിക്കുകയും ഒക്കെ ആണ് ചെയ്തിരുന്നത്. അപ്പൊ അർജുനനെക്കാളും പ്രയാസമേറിയ ഒരു ജോലിയാണ്, ഡ്യൂട്ടി, കർത്തവ്യമാണ് ഇവിടെ ഭഗവാന്റെ ഇച്ഛപ്രകാരം ചെയ്തത് എന്നാണ്. ഇത്തരം പഴകലുകളിലെ വിസ്മയകരമായ വിഷയം അതാണ്. ഭഗവാൻ നിരപേക്ഷനാകയാൽ ഒരു ശത്രുവിന്റെ വേഷപകർച്ചയിലുള്ള തന്റെ ശുദ്ധഭക്തനിൽ നിന്ന് പോലും സേവനം സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ ശുദ്ധഭക്തൻ ഇവിടെ ശത്രുവിന്റെ ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് നമുക്കറിയാം. രാവണൻ അവരെല്ലാം ശത്രുഭാവത്തിലായിരുന്നു നിന്നതല്ലേ. അവരെല്ലാം നമുക്കറിയാം. കുംഭകർണനൊക്കെ ജയവിജയന്മാരായിരുന്നു അല്ലെ. അപ്പൊ ഭഗവാന് ലീലകൾ ആടാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രധാന ശത്രുക്കളായിട്ട് അവരെ ഇങ്ങോട്ട് അയച്ചതെന്നാണ് പറയുന്നത്. അപ്പം ഭഗവാൻ നിരപേക്ഷനായതായാലും അപ്പൊ ഒന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല അല്ലെ. പരമസത്യമായതിനാൽ ശുദ്ധഭക്തർ ശത്രുവിന്റെ വേഷത്തിലാണെങ്കിൽ പോലും എന്ത് ചെയ്യുന്നു, അവരിൽ നിന്നും ആരാധന സ്വീകരിക്കുന്നു. ശത്രുക്കളെന്ന് വിളിക്കപ്പെടുന്നവർക്ക് പോലും അദ്ദേഹത്തിന് ഹാനി വരുത്തുക സാധ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. എന്തെന്നാൽ അദ്ദേഹം അജിതനാണ് അഥവാ അപരാജിതനാകുന്നു. അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കത്തില്ല. ഹാനി എന്ന് വെച്ചാൽ ദോഷം വരുത്തുക. അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഭക്തൻ ഒരു ശത്രുവിനെ പോലെ അദ്ദേഹത്തെ പ്രകടിപ്പിക്കുമ്പോഴും ആരും അദ്ദേഹത്തെക്കാൾ ഉന്നതനാകാൻ കഴിയില്ലെന്നിരിക്കലും ശുദ്ധഭക്തൻ ഉന്നത പദവിയിലിരുന്ന് ശാസിക്കുമ്പോഴും ഭഗവാൻ അതിൽ ആനന്ദം കൊള്ളുന്നു. അപ്പൊ ഇവിടെ പ്രതിജ്ഞ ചെയ്തു കൃഷ്ണൻ ആയുധം എടുക്കേണ്ടി വരും എന്നൊക്കെ പറയുന്ന ഒരു ഉന്നത സ്ഥാനത്തിരുന്ന് പറയുന്ന ആളെ പോലെയാണ് ഭീഷ്മർ പറഞ്ഞത് അല്ലെ. അപ്പൊ അതും ആസ്വദിക്കുന്നു എന്നാണ് ഭഗവാൻ അതും ആസ്വദിക്കുന്നു. ശത്രുവിനെ പോലെ പെരുമാറിയാലും അത് പ്രഹരിച്ചാലും അദ്ദേഹം അത് ആസ്വദിക്കാം. അപ്പൊ ഭഗവാന് ഉന്നതനായിട്ടും തുല്യനായിട്ടും ആരും ഇല്ലെങ്കിലും ഭക്തരത് ചെയ്യുമ്പോൾ ഭഗവാൻ അതിൽ ആനന്ദം കൊള്ളുന്നു. അതാണ് ഭഗവാന്റെ പ്രത്യേകത, സവിശേഷത എന്ന് പറഞ്ഞത്. ഇവയൊക്കെ ഭഗവാനും ഭഗവത് ഭക്തനും തമ്മിലുള്ള അതീന്ദ്രിയ പാരമ്പര്യ വ്യവഹാരങ്ങളാകുന്നു. ശുദ്ധഭക്തിയുടെ സേവനത്തെ സംബന്ധിച്ച് ഏതൊരു വിവരവും ഇല്ലാത്ത ഒരാൾക്ക് അപ്രകാരമുള്ള പെരുമാറ്റത്തിന്റെ രഹസ്യം മനസ്സിലാക്കുക സാധ്യമല്ല. അപ്പൊ ഒരു ശുദ്ധഭക്തനെ വേറൊരു ശുദ്ധഭക്തനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരു ശുദ്ധഭക്തനെ ഭഗവാന് മനസ്സിലാക്കാൻ പറ്റും. ഭഗവാന് ശുദ്ധഭക്തരുമായിട്ടുള്ള ബന്ധങ്ങള് മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. ഇവിടെ ഒരു ധീരയോദ്ധാവിന്റെ ഭാഗമാണ് ഭീഷ്മദേവൻ അഭിനയിക്കുന്നത്. ആകെ സാമാന്യ നേത്രങ്ങൾക്ക് ഭഗവാന് മുറിവേറ്റെന്ന് തോന്നിക്കുന്ന വിധത്തിൽ മനഃപൂർവ്വം അദ്ദേഹം ഭഗവത് ശരീരത്തെ ശരങ്ങളാൽ തുളച്ചു. അപ്പൊ സാമാന്യം ഭക്തി ഇല്ലാത്തവർക്ക് തോന്നും ഭഗവാന്റെ ശരീരം മുഴുവൻ ഭീഷ്മദേവൻ അമ്പെയ്ത് മുറിവേൽപ്പിച്ചു എന്ന് തോന്നും. പക്ഷെ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ് അല്ലെ, അതിലൊരു മുറിവും കേൾക്കത്തില്ല എന്നുള്ളത് ഭക്തൻ അറിയാം, ശുദ്ധഭക്തന്മാർക്ക് അത് അറിയാം. അപ്പൊ ഇവിടെ ഭീഷ്മദേവൻ യോദ്ധാവിന്റെ വേഷം അഭിനയിക്കുകയാണ്, ഭഗവാനെ മുറിപ്പെടുത്തുന്നെന്ന് തോന്നിക്കുകയാണ് എന്നാണ്. എന്നാൽ വാസ്തവത്തിൽ ഇതെല്ലാം അഭക്തരെ വിഭ്രമിപ്പിക്കുവാനായിരുന്നു. അപ്പൊ അഭക്തർ വിചാരിക്കും ഭഗവാനെ മുറിവേൽപ്പിച്ചു എന്ന്. ഭഗവാന്റെ സർവം ആത്മീയമായ ശരീരത്തെ ക്ഷതം ഏൽപ്പിക്കാൻ സാധ്യമല്ല, അതീന്ദ്രിയമായിട്ടുള്ള അല്ലെ ശരീരം. മാത്രവുമല്ല ഭക്തൻ ഭഗവാന്റെ ശത്രു ആയിരിക്കുകയും സാധ്യമല്ല. ഭക്തൻ ഭഗവാന്റെ ശത്രു ആയിരിക്കുകയും സാധ്യമല്ല. നമുക്ക് തോന്നും രാവണനെല്ലാം ശത്രുവാണ്, പക്ഷെ വാസ്തവത്തിൽ ആരാണ്? അവരെല്ലാം വൈകുണ്ഠത്തിലെ കാവൽക്കാരായിരുന്നു അല്ലെ. അപ്പൊ ആ കാവൽക്കാരൻ്റെ ഒരാളാണ്. അപ്പൊ അവരെന്താണ്? ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തന്മാരുമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഭക്തൻ ഒരിക്കലും ശത്രുവായിട്ട് മാറുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഭീഷ്മദേവൻ അതേ ഭഗവാനെ തന്റെ ജീവിതത്തിന്റെ പ്രാപ്യസ്ഥാനമായി ലഭിക്കാൻ ആഗ്രഹിക്കില്ലായിരുന്നു. ഇപ്പൊ ഭീഷ്മദേവൻ പറയുന്നത് എന്താണ്? എനിക്ക് പ്രാപിക്കേണ്ട സ്ഥാനം അങ്ങാണ് എന്നാണ് പറയുന്നത് അല്ലെ.
അങ്ങനെ അദ്ദേഹം ശത്രുവായിരുന്നു എങ്കിൽ അങ്ങനെ ആഗ്രഹിക്കത്തില്ല. ഭീഷ്മദേവൻ ഭഗവാന്റെ ശത്രുവായിരുന്നുവെങ്കിൽ ഒന്ന് ചലിക്കുക പോലും ചെയ്യാതെ അദ്ദേഹത്തെ വധിക്കാൻ ഭഗവാന് കഴിയുമായിരുന്നു അല്ലെ. രക്തത്താൽ അഭിഷിക്തനായ മുറിവുകളോടെ ഭീഷ്മദേവന്റെ മുന്നിൽ വരേണ്ട ഏതൊരു ആവശ്യവും അദ്ദേഹത്തിന് ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ശുദ്ധഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ എന്താണ് രക്തത്തിൽ ശരീരമാകെ മുറിവേറ്റതായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്ന തരത്തിലെത്തിയത്. അല്ലെങ്കിൽ തന്നെ ഭഗവാൻ വിചാരിക്കാതെ ആരെയും വധിക്കാം അല്ലെ. അപ്പൊ ഇവിടെ തന്നെ പറഞ്ഞ ഇതാണ് അർജുനന്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ്, ഒരു ടൂൾ മാത്രമാണ് അല്ലെ. ഞാൻ എല്ലാവരെയും കൊന്നു കഴിഞ്ഞു എന്നാണ് അർജുനനോട് പറഞ്ഞിരുന്നത്. ശുദ്ധഭക്തനാൽ സൃഷ്ടിക്കപ്പെട്ട മുറിവുകളാൽ അലങ്കൃതനായ ഭഗവാന്റെ അതീന്ദ്ര സൗന്ദര്യം വീക്ഷിക്കാൻ യോദ്ധാവായ ഭക്തൻ ആഗ്രഹിച്ചതിനാലാണ് ഭഗവാൻ അപ്രകാരം പ്രവർത്തിച്ചത്. അപ്പൊ ഇവിടെ പറയുന്ന ഭീഷ്മദേവൻ വീരഭാവത്തില് ഭഗവാനെ ആരാധിച്ചിരുന്നു. പാർത്ഥസാരഥിയായിട്ടും പിന്നെ വീരഭാവത്തിലും ദാസ്യഭാവം ഉണ്ടെന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ വീരഭാവത്തിലാണ് ഭഗവാനെ കണ്ടിരുന്നത്, ആരാധിക്കാൻ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ടാണ് മുറിവേൽപ്പിച്ചതും ഒക്കെ എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനും സേവകനും തമ്മിലുള്ള അതീന്ദ്രിയ രസം അന്യോന്യം കൈമാറുന്ന രീതിയാണ്. അപ്പൊ ഭീഷ്മദേവന്റെ ആഗ്രഹം ആര് സാധിച്ചു കൊടുക്കുന്നു? ഭഗവാൻ സാധിച്ചു കൊടുക്കുകയാണ്. അമ്പ് കൊണ്ടതും രക്തം വാർന്നതും ഒക്കെ ആ രൂപത്തിൽ ഇങ്ങനെ വന്നത്. കാരണം അത് കാണാനാണ് ആരാഗ്രഹിച്ചത്? ഭീഷ്മദേവൻ ആഗ്രഹിച്ചത്. അപ്പൊ ഭക്തരുടെ എന്താഗ്രഹവും സാധിച്ചു കൊടുക്കും. അത്തരത്തിലുള്ള പരസ്പര കൈമാറ്റത്തിൽ ഭഗവാനും ഭക്തനും അവരവരുടേതായ സ്ഥാനങ്ങളിൽ ശ്ലാഘിക്കപ്പെടുന്നു. അപ്പൊ രണ്ടുപേരെയും എല്ലാവരും പുകഴ്ത്തുന്നു. ശ്ലാഘിക്കാന്ന് വെച്ചാൽ പുകഴ്ത്തുന്നു, ഭക്തനെയും അതേപോലെ ഭഗവാനെയും. അപ്പൊ ഭീഷ്മദേവനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഇവിടെ ഭഗവാൻ തന്നെ മാറ്റിക്കഴിഞ്ഞു. ശുദ്ധഭക്തനാണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തി. ഇത്രയും അധികം വിശിഷ്ട വ്യക്തികളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ തന്നെ ഭീഷ്മദേവന്റെ മഹത്വം എല്ലാവരും അംഗീകരിച്ചതാണ്. ഭഗവാൻ അത്രത്തോളം കോപാവിഷ്ടനാകയാൽ അദ്ദേഹം ഭീഷ്മദേവന് നേരെ പാഞ്ഞപ്പോൾ അർജുനൻ അദ്ദേഹത്തെ തടഞ്ഞു. എന്നാൽ അർജുനൻ തടഞ്ഞിട്ട് പോലും പ്രതിബന്ധങ്ങളൊന്നും വകവയ്ക്കാതെ കാമുകൻ കാമുകിയുടെ അടുത്തേക്ക് പോകുന്നത് പോലെ ഭഗവാൻ ഭീഷ്മദേവന് നേരെ മുന്നേറി. അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ളവരുടെ അടുത്ത് പോകാനായിട്ട് എല്ലാവർക്കും താല്പര്യമായിരിക്കും അല്ലെ. കാമുകൻ കാമുകി എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെട്ടവരാണ്, പരസ്പരം ഇഷ്ടപ്പെട്ടവർ. ഇവിടെ ഭീഷ്മദേവൻ ഭഗവാനും പരസ്പരം ഇഷ്ടപ്പെട്ടവരാണ് അല്ലെ. അപ്പൊ ഭക്തനും ശുദ്ധഭക്തനും അതേപോലെ ആരാധ്യനുമാണ്. അപ്പൊ രണ്ടുപേരും ഭഗവാൻ ഭക്തന്റെ അടുത്തേക്ക് പാഞ്ഞു പോയതാണ് അല്ലെ. അപ്പൊ അത്രയ്ക്ക് ഭക്തിയും സ്നേഹവുമാണ് രണ്ടുപേർക്കും ഉള്ളത് എന്നാണ്. ബാഹ്യദൃഷ്ട ഭഗവാന്റെ തീരുമാനം ഭീഷ്മദേവനെ വധിക്കുകയായിരുന്നു. എന്നാൽ വാസ്തവത്തിൽ ഭഗവാന്റെ മഹാഭക്തൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുകയായിരുന്നു. അതെ. അപ്പൊ ഭഗവാൻ അടുത്ത് ചെല്ലുമ്പോ ആയുധവുമായിട്ട് പോകുന്ന അല്ലെ, വധിക്കുന്നെങ്കിൽ വധിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഭീഷ്മദേവൻ ആയുധങ്ങളെല്ലാം താഴെ ഇട്ടു. പക്ഷെ ഭഗവാൻ വധിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഭീഷ്മദേവന്റെ മഹത്വം ലോകത്തിന് വ്യക്തമാക്കി കൊടുക്കേണ്ടതുണ്ട് അല്ലെ. അപ്പൊ ഭഗവാൻ വധിക്കത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഡ്യൂട്ടി ഉണ്ട്. അതേപോലെ യുധിഷ്ഠിരനെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ, അതും ഒരു ഡ്യൂട്ടി കിടക്കുന്നുണ്ട്. അതേപോലെ മഹത്വം എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അതുകൊണ്ട് എന്താണെങ്കിലും വധിക്കത്തില്ല. പക്ഷെ വധിക്കുമെന്ന് തോന്നുന്ന തരത്തിലാണ് പോയത്. അത് മഹാഭക്തനോടുള്ള അടുപ്പം കാരണമാണ്, സ്നേഹം കാരണമാണ് അങ്ങനെ ചെയ്തത്. ഭഗവാൻ നിസ്സംശയം എല്ലാ ബദ്ധാത്മാക്കളുടെയും വിമോചകനാകുന്നു. അപ്പൊ ഇവിടെ ഭൗതിക ലോകത്തായതുകൊണ്ട് ഭീഷ്മദേവനും ഒരു ബദ്ധാത്മാവാണ്. അദ്ദേഹത്തിന് മോചനം കൊടുക്കും. അവ്യക്തിഗതവാദികൾ അദ്ദേഹത്തിൽ നിന്ന് മോക്ഷം കാംക്ഷിക്കുന്നു. അവരുടെ കാംക്ഷയ്ക്കനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ സദാ അവർക്ക് പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഓരോരുത്തരും എങ്ങനെയാണ് ഭഗവാനെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യുന്നത്, അതിനനുസരിച്ചായിരിക്കും ഭഗവാൻ പ്രതികരിക്കുക എന്നാണ് പറയുന്നത്. അപ്പം ഏത് ഭാവത്തിലാണ് ഓരോരുത്തരും പോവുക, ആ ഭാവത്തിൽ നമ്മളിപ്പോ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കുറച്ച് അർത്ഥം വേണം. അർത്ഥം എന്ന് വെച്ചാൽ പണം, ധനം വേണം എന്നാണെങ്കിൽ നമുക്ക് ഭഗവാൻ ധനം തരും. പക്ഷെ നമുക്ക് മോക്ഷം വേണമെന്ന് വെച്ചാൽ മോക്ഷവും തരും. ഭക്തി വേണമെന്ന് വിചാരിച്ചാൽ അത് ഇച്ചിരി പതുക്കെ കിട്ടുകയുള്ളൂ. എന്ന് വെച്ചാൽ അത് എളുപ്പം കിട്ടുന്ന ഒരു സാധനമല്ല ഭക്തി അല്ലെ. നമ്മൾ എല്ലാ കടമ്പകളും കഴിഞ്ഞാലേ നമുക്ക് ഭക്തി കിട്ടും. ബാക്കി എന്ത് വേണമെങ്കിലും ഭഗവാൻ തരും. അവർ കാംക്ഷിക്കുന്നതിനനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ സദാ അവർക്ക് പ്രദാനം ചെയ്യുന്നു. എന്നാൽ ഇവിടെ ഭീഷ്മദേവൻ തന്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം വ്യക്തിഗത രൂപത്തിലുള്ള ഭഗവാൻ ആകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ ഇവിടെ എന്താണ് സായുജ്യമുക്തി? ബ്രഹ്മനെ ലയിക്കാനല്ല ആരാഗ്രഹിച്ചത്? ഭീഷ്മദേവൻ ആഗ്രഹിച്ചത് വ്യക്തിഗത രൂപത്തിൽ, ഏതാ? പാർത്ഥസാരഥി രൂപത്തിലാണ് അല്ലെ. അതുകൊണ്ട് ഭീഷ്മദേവൻ വൈകുണ്ഠ ലോകത്ത് പാർത്ഥസാരഥി ലോകത്താണ് എത്തിച്ചേർന്നതെന്നാണ് പറയുന്നത് ഭൗതിക ശരീരം ഉപേക്ഷിച്ചപ്പോ. എല്ലാ ശുദ്ധ ഭക്തരും ഇതിനായി കാംക്ഷിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എനിക്കൊരു ക്ലാസ് 8:30 ഉണ്ട്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപേശ. നാളെ ഞാൻ സമയത്ത് കയറാം കേട്ടോ. ഞാൻ നിങ്ങൾ അവിടെ ഇരുന്ന് കേൾക്കായിരിക്കും എന്ന് വിചാരിച്ചു എങ്ങോട്ട് കയറാതിരുന്നത്. ഹരേ കൃഷ്ണ. ഇനി നാളെ ഞാൻ കറക്റ്റ് സമയത്ത് കയറാം. അപ്പൊ നിങ്ങൾ വന്നോണ്ടാ മതി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപേശ കൃപാസിന്ധു ദേവജ പതിതാന പാവയേജ വൈഷ്ണവേഭ്യോ നമോ നമഃ.